വെൽക്കം ടു ലിഷാസ്. അപ്പോ ഇന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ കനാലുണ്ട്, പുന്നമടക്കായലിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ആ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കാനാണ് വന്നിരിക്കുന്നത്. എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് കയറി ഒരു ബോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2 മണിക്കൂർ യാത്ര വേണം, എന്നാലാണ് ഒരു ഐലൻഡ് കറങ്ങി വരാൻ പറ്റുള്ളൂ. അപ്പൊ കറങ്ങി വരാനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ കാണിക്കാം. ബോട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തു. 2000 റുപ്യാണ് പറഞ്ഞിരിക്കുന്നത് ഒരു ബോട്ട് ഫുൾ ഫാമിലിക്ക് വേണ്ടിയിട്ട്. അപ്പൊ വരിക. അപ്പൊ നമ്മൾ യാത്ര തുടങ്ങാട്ടാ. എല്ലാവരും ഒരു പാട്ട് പാടിക്കുക. ഗവൺമെന്റിന്റെ ബസ് സർവീസ് പോലെ തന്നെ ബോട്ട് സർവീസ് ആണ്. ആലപ്പുഴ ഒരു സ്ഥലത്തിന്റെ പേര് എഴുതിയിട്ടുണ്ട്. വെള്ളംകളി നടക്കുന്ന സ്ഥലങ്ങളാണ് ഇവ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുന്നമടക്കായല് വെള്ളമുണ്ടല്ലേ? ഓക്കെ ഓക്കെ. കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പുഞ്ചിരി ഫാമിലി റെസ്റ്റോറന്റ്. അപ്പൊ ഇവിടെ ശരിക്കും നാടൻ ഭക്ഷണം കിട്ടുന്ന പറയണത്, ട്രഡീഷണൽ ഭക്ഷണം. അപ്പൊ ഇനി ഭക്ഷണം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത യാത്ര തുടങ്ങുന്നത്.
മണിക്ക് അത് തുടങ്ങിയ പരിപാടി? 7 മണിക്കാണോ ഈ പരിപാടി തന്നെ? ഭക്ഷണം കഴിഞ്ഞു, കയറാൻ പോവാം കേട്ടോ. കഴിഞ്ഞു അപ്പൊ ചെയ്തിട്ടാണ് പോവാൻ വരുന്നത്. നമ്മളിവിടെ നിർത്താണ്. അപ്പൊ നമ്മള് ബോട്ട് സവാരി ഇവിടെ അവസാനിക്കുകയാണ്. 2 മണിക്കൂർ കഷ്ടി നമ്മൾ പോയി. നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. നല്ല വ്യൂ ആണ്, അടിപൊളി വ്യൂ. ഇവിടെ കുറെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്, അമ്മമാരെ ഒറ്റയ്ക്ക് വഞ്ചിയിൽ പോകുന്നുണ്ട്, പിന്നെ കുറെ കെട്ടുവള്ളങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെ മൊത്തത്തില് ഒരു നല്ലൊരു വൈബാണ്. അത്യാവശ്യം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഉണ്ട് ചെയ്ത് വെക്കും. അപ്പൊ എന്തുണ്ടാവുക, നിങ്ങൾക്കൊരു സന്തോഷം, നമുക്കൊരു ആത്മസന്തോഷം. ബൈ ബൈ.